നിങ്ങളിൽ ആരൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്? ഞാൻ നോമ്പെടുത്തിട്ടുണ്ട്. എല്ലാരും നോമ്പെടുത്തിട്ടുണ്ട്. നമ്മൾ നോമ്പെടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമുക്ക് സ്വർഗം കിട്ടാൻ. അതെ, നോമ്പെടുക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്താ? പറഞ്ഞു തരാം. നോമ്പെടുത്താൽ നമുക്ക് നല്ല വിശപ്പനുഭവപ്പെടാറില്ലേ? നോമ്പില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടും. പിന്നെ വയറ് നിറച്ച് കഴിച്ചിട്ട് നമ്മൾ കളിക്കാൻ പോകും, അല്ലേ? അപ്പോൾ വിശപ്പ് എന്താണെന്ന് നമ്മൾ അറിയുന്നേയില്ല. എന്നാൽ ആവശ്യത്തിന് ഭക്ഷണം കിട്ടാത്ത എത്രയോ മനുഷ്യരുണ്ട് ഈ ലോകത്ത്. വെള്ളം കിട്ടാത്തവർ, നല്ല വസ്ത്രങ്ങളില്ലാത്തവർ, അങ്ങനെ പലരും. അങ്ങനെ പ്രയാസപ്പെട്ട് ജീവിക്കുന്നവരുടെ പ്രയാസങ്ങൾ അനുഭവിച്ചറിയാനും അവരെ സഹായിക്കണമെന്നുള്ള വിചാരമുണ്ടാവാനും നോമ്പെടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കണം. മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഭക്ഷണവും വെള്ളവും വായുവും എല്ലാം വേണം. ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനാവില്ല. ഇതൊക്കെ ആരാണ് നമുക്ക് തരുന്നത്? അല്ലാഹു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും നന്ദി കാണിക്കേണ്ടതും നമ്മെ പോറ്റി വളർത്തുന്ന അല്ലാഹുവിനെയാണ്. പിന്നെ ആരോടാണ് നാം ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടതെന്ന് അറിയാമോ? മാതാപിതാക്കളോട്. അതെ, മാതാപിതാക്കൾ നമ്മെ ഏറെ പ്രയാസപ്പെട്ടാണ് വളർത്തി വലുതാക്കുന്നത്. നമുക്ക് ആഹാരവും ഉടുപ്പുകളും എല്ലാം ഒരുക്കി തരുന്നത് മാതാപിതാക്കളാണ്. നമ്മെ ഏറെ വാത്സല്യത്തോടെ നോക്കി വളർത്തുന്ന മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന യാതൊന്നും നമ്മൾ പറയാനോ ചെയ്യാനോ പാടില്ല. അവർ വൃദ്ധരാവുമ്പോൾ അവർക്ക് വേദനയുണ്ടാക്കുന്ന ചെറിയ വാക്കുപോലും പറയരുതെന്നാ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. സ്വന്തം മക്കൾക്ക് വേണ്ടി അവർ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് സഹിക്കുന്നതെന്നറിയാമോ? ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ നിങ്ങൾക്ക്. ഒരിക്കൽ സത്യവിശ്വാസികളുടെ ഉമ്മയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ഒരു സ്ത്രീ വന്നു. അവരുടെ 2 കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ആയിഷ ബീവി അവർക്ക് 3 ഈത്തപ്പഴങ്ങൾ കൊടുത്തു. ആ ഉമ്മ 2 എണ്ണം കുട്ടികൾക്ക് കൊടുത്തു. 3-ാമത്തെ ഈത്തപ്പഴവും കയ്യിലെടുക്കുന്നത് കണ്ടപ്പോൾ ആ ഉമ്മ അത് കഴിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ആ ഉമ്മ എന്തു ചെയ്തെന്നോ? 2 കഷ്ണമാക്കി അതും കുട്ടികൾക്ക് തന്നെ കൊടുത്തു. നല്ല വിശപ്പുണ്ടായിട്ടും ആ ഉമ്മ ഒരു കഷ്ണം പോലും കഴിച്ചില്ല. അത്രയ്ക്ക് വാത്സല്യവും കരുണയുമുള്ള ആ ഉമ്മയ്ക്ക് സ്വർഗമാണുള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. നമുക്കൊരു വിഷമവും വരുന്നത് അവർക്ക് സഹിക്കില്ല. മക്കൾക്ക് നല്ലത് വരണമെന്ന് അവർ പ്രാർത്ഥിക്കുന്നു. നമ്മൾ നല്ലവരായി വളരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, അല്ലേ? അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മനസ്സൊരുക്കി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കണം. ഉസ്താദ്, എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ എന്ന് പറഞ്ഞ, നാഥ, എന്നെ ചെറുപ്പത്തിൽ അവർ പരിപാലിച്ചു വളർത്തിയ പോലെ അവർക്ക് 2 പേർക്കും നീ കരുണ ചൊരിയണമേ എന്നർത്ഥം. നിസ്കരിച്ചു കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇതും പ്രാർത്ഥിക്കാം, അല്ലേ ഉസ്താദ്? തീർച്ചയായും 5 നേരവും നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, നിങ്ങളും കൂടെ പറഞ്ഞോളൂ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.